Hello, welcome to Learnino. നമ്മൾ ഇന്ന് നോക്കാനായി പോകുന്നത് ബയോളജി ആൻഡ് ഹ്യൂമൻ വെൽഫെയർ എന്ന സെക്ഷന്റെ രണ്ട് ടോപ്പിക്കിൽ സെക്കൻഡ് ടോപ്പിക് മൈക്രോബ്സ് ഇൻ ഹ്യൂമൻ വെൽഫെയർ എന്നുള്ള ടോപ്പിക്കാണ്. അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഇൻ ഹൗസ് ഹോൾഡ് ഫുഡ് പ്രോസസ്സിംഗ്, ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ആസ് ബയോ കൺട്രോൾ ഏജൻസ് ആൻഡ് ബയോ ഫെർട്ടിലൈസേഴ്സ്. ഇത്രയും ഭാഗങ്ങളാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാനായി പോകുന്നത്. നോക്കാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, which of the following is not related to microbes? Microbes അഥവാ മൈക്രോ ഓർഗാനിസംസ് അഥവാ സൂക്ഷ്മജീവികളുമായി ബന്ധമില്ലാത്തത് താഴെ തന്നിരിക്കുന്നതിൽ ഏതാണെന്നാണ് ചോദ്യം. Microbes are not ideal for biotechnology. Microbes produce chemicals during their metabolism. Microbes can be grown on artificial medium. Microbes can live in highly acidic medium. ഇതിൽ ഏതാണ് മൈക്രോബ്സായി ബന്ധമില്ലാത്തതെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഓപ്ഷൻ എ ആണ്, വിച്ച് ഈസ് നോട്ട് ഐഡിയൽ ഫോർ ബയോടെക്നോളജി എന്ന് പറയാൻ പാടില്ല. ഈ മൈക്രോബ്സ് വെച്ചിട്ടല്ലേ ബയോടെക്നോളജിയിൽ പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ നമുക്കത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. മൈക്രോബ്സ് ക്യാൻ ബി ഗ്രോൺ ഓൺ ആർട്ടിഫിഷ്യൽ കൾച്ചേഴ്സ് മീഡിയ വേർ ദേ ഫോം കോളനീസ്. മൈക്രോബ്സ് ഇതുപോലെ ആർട്ടിഫിഷ്യൽ കൾച്ചർ മീഡിയത്തിലാണ് നമ്മൾ വളർത്തിയെടുക്കുക. അവിടെ അവർ ഒരു ഗ്രൂപ്പായിട്ട് കോളനീസ് ആയിട്ട് അത് വളരുകയാണ് ചെയ്യാം. ഡ്യൂറിങ് ദെയർ മെറ്റബോളിസം, അവരുടെ മെറ്റബോളിസം സമയത്ത് മൈക്രോബ്സ് എന്ത് ചെയ്യും? വിച്ച് പ്രൊഡ്യൂസ് കെമിക്കൽസ്, അത് കുറച്ച് കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യും. അല്ല സം ഓഫ് വിച്ച് ആർ യൂസ്ഡ് ബൈ ഹ്യൂമൻ ബീങ്സ്. അങ്ങനെ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ കെമിക്കൽസിൽ കുറച്ചൊക്കെ നമ്മൾ ഹ്യൂമൻ ബീങ്സ് ഉപയോഗിക്കാറുണ്ട്. മൈക്രോബ്സിന് ഹൈലി ആസിഡിക്കും അതുപോലെ തന്നെ ഹൈലി ആൽക്കനൈറ്റ് ആയിട്ടുള്ള മീഡിയത്തിലും അതിന് ജീവിക്കാനായിട്ട് സാധിക്കും. മൈക്രോബ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബയോടെക്നോളജിയിലേക്ക് വളരെ ആപ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദി ഫോളോയിങ് ഗ്യാസ് ഇസ് റെസ്പോൺസിബിൾ ഫോർ ദ പഫ്ഡ് അപ്പ് അപ്പിയറൻസ് ഓഫ് ദ ഡൗ. അതായത് നമ്മൾ ഈ മാവൊക്കെ കുഴക്കുന്ന സമയത്ത് അത് ഒരു പഫി ആയിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അത് എന്തിൻ്റെ പ്രസൻസ് കൊണ്ടാണ്? NH3, CO2, O2, CH4. ഏതാണ്? ഓപ്ഷൻ ബി, കാർബൺ ഡൈ ഓക്സൈഡ് പ്രസൻസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ദ ഡൗ വിച്ച് ഈസ് യൂസ്ഡ് ഫോർ മേക്കിംഗ് ഫുഡ്സ് സച്ച് ആസ് ദോശ ആൻഡ് ഇഡ്ലി ഈസ് ഫെർമെന്റഡ് ബൈ യൂസിങ് ബാക്ടീരിയ ലൈക്ക് സ്ട്രെപ്റ്റോകോക്കസ്. നമ്മുടെ മാവ് പുളിക്കുന്നതിന് സഹായിക്കുന്നത് സ്ട്രെപ്റ്റോകോക്കസ് ആണ്. അപ്പോൾ അതിൻ്റെ പ്രസൻസ് ആണ് ഈ ഒരു പഫി അപ്പിയറൻസ് ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നത്. ഈ പഫ്ഡ് അപ്പിയറൻസ് ഓഫ് ദിസ് ഡൗ ഇസ് ഡ്യൂ ടു ദ പ്രൊഡക്ഷൻ ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ്. അതായത് ഈ പറയുന്ന ബാക്ടീരിയ അതിൽ വന്ന് ആക്ട് ചെയ്യുന്ന സമയത്ത് അത് എന്ത് ചെയ്യും? കാർബൺ ഡൈ ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യും. ആ കാർബൺ ഡൈ ഓക്സൈഡിന്റെ പ്രസൻസ് കാരണമാണ് ഈ ഒരു പഫി അപ്പിയറൻസ് നമുക്ക് തോന്നുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ, വാട്ട് ഡസ് ആന്റിബയോട്ടിക് മീൻ? ആന്റിബയോട്ടിക് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ആന്റി ഓപ്പോസിറ്റ്, ബയോട്ടിക് ലൈഫ്. ബയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോളജിയിൽ ബയോ പറഞ്ഞാൽ എന്താ? ലൈഫാണ് അല്ലേ. അപ്പോൾ എഗെയിൻസ്റ്റ് ലൈഫ് എന്ന ക്വസ്റ്റ്യൻ അന്ന് നമുക്ക് മനസ്സിലായാലും അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ടുവേർഡ്സ് ലൈഫ് അല്ല, വിത്തൗട്ട് ലൈഫ് അല്ല, വിത്ത് ബയോട്ടിക്സ് അല്ല, എഗെയിൻസ്റ്റ് ലൈഫാണ്. ആന്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അങ്ങനെയാണല്ലോ, ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ആന്റി ഈസ് എ ഗ്രീക്ക് വേർഡ് ദാറ്റ് മീൻസ് എഗെയിൻസ്റ്റ് ആൻഡ് ബയോ മീൻസ് ലൈഫ്. ടുഗദർ ദം എന്താണ്? അത് എഗെയിൻസ്റ്റ് ലൈഫാണ്. ഇൻ ദ കോണ്ടെക്സ്റ്റ് ഓഫ് ഡിസീസ് കോസിങ് ഏജൻസ്. ഓക്കെ, അത് നമ്മൾ ലൈഫ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നല്ല അർത്ഥം, ഡിസീസ് ഉണ്ടാക്കുന്ന ജീവിവർഗങ്ങളുണ്ടല്ലോ അവർക്കെതിരായിട്ടുള്ള ഒന്നാണ് ഈ ആന്റിബയോട്ടിക് എന്ന് പറയുന്നത്. ദീസ് ആന്റിബയോട്ടിക്സ് കിൽ ദ ബാക്ടീരിയ ഓർ സ്ലോ ഡൗൺ ദ റേറ്റ് ഓഫ് ദ റീപ്രൊഡക്ഷൻ. ഈ പറയുന്ന ആന്റിബയോട്ടിക്സ് എന്ത് ചെയ്യും? അത് ആ ബാക്ടീരിയനെ കൊല്ലും, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ റീപ്രൊഡക്ഷൻ്റെ റേറ്റിനെ കുറയ്ക്കും. അങ്ങനെയാകുമ്പോൾ അധികം ബാക്ടീരിയസ് പിന്നീട് വളരാതെ ഇരിക്കും. അതിനാണ് ആന്റിബയോട്ടിക്. എസ്പെഷ്യലി അത് ബാക്ടീരിയനെയാണ് എഫക്റ്റ് ചെയ്യുക. ഫോർത്ത് ക്വസ്റ്റ്യൻ, which of the following enzymes is not produced by baker's yeast? baker's yeast കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്ത എൻസൈംസ് ഇതിലെ ഏതാണ്? അമിലേസ്, മാൾട്ടേസ്, സൈമേസ്, ലാക്ടേസ്. ഓപ്ഷൻ ഡി ലാക്ടേസ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. Baker's yeast produces 3 enzymes, namely amylase, maltase and cymase. Baker's yeast പ്രൊഡ്യൂസ് ചെയ്യുന്ന 3 എൻസൈമുകളാണ് അമിലേസും മാൾട്ടേസും സൈമേസും. ഇതിനെങ്ങനെ നമ്മൾ ആലോചിക്കാം? മാസ് ആണെന്ന് ആലോചിച്ചാൽ MAZ മാസ് ആണ് നമ്മളുടെ ബേക്കേഴ്സ് ഈസ്റ്റ് കേട്ടോ. അമിലേസ് ചേഞ്ചസ് എ സ്മോൾ എമൗണ്ട് ഓഫ് സ്റ്റാർച്ച് ഇൻടു മാൾട്ടോസ്. അമിലേസ് എന്ത് ചെയ്യും? ഒരു ചെറിയ എമൗണ്ട് ഓഫ് സ്റ്റാർച്ചിനെ മാൾട്ടോസ് ആക്കും. മാൾട്ടേസ് എന്ത് ചെയ്യും? മാൾട്ടേസ് എന്ന് പറയുന്ന എൻസൈം എന്ത് ചെയ്യും? ഈ പറയുന്ന മാൾട്ടോസിനെ ഗ്ലൂക്കോസ് ആക്കും. സൈമേസ് എന്ത് ചെയ്യും? ഈ പറയുന്ന ഗ്ലൂക്കോസിൽ ആക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും? ബബിൾസ് ഓഫ് ഈഥൈൽ ആൽക്കഹോൾ ആൻഡ് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാക്കും. ഓക്കെ, അതാണ് നമ്മളിപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ബബിൾസ് ഒക്കെ വരുന്ന കണ്ടിട്ടില്ലേ അല്ലേ? അതങ്ങനെ പൊട്ടിപ്പോടൊക്കെ ഓട്ട കാണാനല്ലേ, അത് ശരിക്കും കാർബൺ ഡൈ ഓക്സൈഡിന്റെ പ്രസൻസ് കാരണമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളുടെ ചോദ്യത്തിന് ഉത്തരം എന്താ? ലാക്ടേസ് ആണ്. ബാക്കി 3 എണ്ണം എന്തൊക്കെയാന്നുള്ളതാണ് നമ്മളിപ്പോൾ താഴെ പറഞ്ഞത്.
അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ബാക്ടീരിയ ആർ യൂസ്ഡ് ഫോർ ഫെർമെന്റിങ് ഇഡ്ലി ആൻഡ് ദോശ? ഇഡ്ലിയും ദോശയൊക്കെ ഫെർമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബാക്ടീരിയ ആരാണ്? ല്യൂക്കോനോസ്റ്റോക്ക് മെസൻഡ്രോയിഡ്സ് ആണോ? സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫൈൽസ് ആണോ? ലാക്ടോബാസിലസ് ബൾഗേറിക്കസ് ആണോ? ലാക്ടോബാസിലസ് ആസിഡോഫൈലസ് ആണോ? ഇതിൽ ഏതാണ് ഫെർമെന്റേഷൻ, ഇഡ്ലിയും ദോശയും ഫെർമെന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബാക്ടീരിയ? ഓപ്ഷൻ എ ആണ്. റൈസ് ആൻഡ് ബ്ലാക്ക് ഗ്രാം ആർ സോക്ഡ് ഓവർനൈറ്റ്, വാഷ്ഡ്, മിക്സ്ഡ് ആൻഡ് ഗ്രൗണ്ട്. അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് പറഞ്ഞിരിക്കുകയാണ്. ദ മിക്സ്ചർ ഈസ് അലൗഡ് ടു അണ്ടർഗോ ഫെർമെന്റേഷൻ വിത്ത് ദ ഹെൽപ്പ് ഓഫ് ല്യൂക്കോനോസ്റ്റോക്ക് മെസൻഡ്രോയിഡ്സ് ആൻഡ് സ്ട്രെപ്റ്റോകോക്കസ് ഫെക്കാലിസ് എന്ന് പറയുന്ന ഈ രണ്ടെണ്ണത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഈ പറയുന്ന മിക്സ്ചറിൽ ഫെർമെന്റേഷൻ നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തലേ ദിവസം നമ്മൾ മാവാട്ടി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് പൊന്തി വരില്ലേ? ഈ പൊന്തി വരാനുള്ള കാരണം ഇവരാണ്. കാരണം ആ പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പരമാവധി റിലീസ് ചെയ്യും. അപ്പോൾ ആ ഒരു കാർബൺ ഡൈ ഓക്സൈഡ് പ്രസൻസും കൂടി ആവുന്ന സമയത്ത് നല്ല രീതിയിൽ അത് പൊന്തി വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലിയ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെക്കാറുണ്ട് അല്ലേ. 6th question, what does biocontrol refers to? Biocontrol എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? Use of biological methods for controlling plant diseases, use of chemical methods for controlling plant diseases, use of morphological methods by the plants to control the attack of pathogens, use of physical methods by the plant to control the attack of pathogens. ഇത് ബയോളജിക്കൽ മെത്തേഡ് ഫോർ കൺട്രോളിങ് പ്ലാന്റ് ഡിസീസസ് ആണ് അല്ലെ. പ്ലാന്റ് ഡിസീസസിനെ കൺട്രോൾ ചെയ്യുന്നത് കെമിക്കൽസ് യൂസ് ചെയ്യാതെ ബയോളജിക്കൽ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതിനാണ് എന്ത് പറയാ? ബയോ കൺട്രോൾ എന്ന് പറയാം. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ബയോകൺട്രോൾ refers to the use of biological methods for controlling plant diseases and pests. പെസ്റ്റും പ്ലാന്റ് ഡിസീസസിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ബയോളജിക്കൽ മെത്തേഡുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. Fertilizers of biological origin are of two types, manures and biofertilizers. അങ്ങനെയുള്ള ഫെർട്ടിലൈസേഴ്സ് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് മാനുവേഴ്സും വേറൊന്ന് ബയോഫെർട്ടിലൈസേഴ്സും. 7th question, what are the dragonflies used to get rid of? Dragonflies എന്തിനു നശിപ്പിക്കാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? aphids, mosquitoes, earthworms, honeybees. അതിൽ ഏതാണ് ഡ്രാഗൺഫ്ലൈസ് നശിപ്പിക്കുന്നത്? ഓപ്ഷൻ ബി, മോസ്കിറ്റോസ് നശിപ്പിക്കാനാണ് ഡ്രാഗൺ ഫ്ലൈസ് അല്ലെ. ഈ പറയുന്ന പ്ലാന്റിലൊക്കെ ഈ പറയുന്ന ആൺ മോസ്കിറ്റോവും പെൺ മോസ്കിറ്റോ ഉണ്ട് അല്ലെ. പെൺ മോസ്കിറ്റോസ് ആണ് ബാക്കിയുള്ള മനുഷ്യന്മാരുടെ രക്തമൊക്കെ കുടിച്ച് അവരുടെ എന്താ പറയാ പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ട് ആ ഒരു ബ്ലഡൊക്കെ ഉപയോഗിക്കുന്നത്. അതേസമയം മെയിൽ ആയിട്ടുള്ള മോസ്കിറ്റോസ് എന്ത് ചെയ്യുക? അത് പ്ലാന്റ്സിൽ നിന്ന് പ്ലാന്റിന്റെ ചാറും കുടിച്ചിട്ടാണ് അത് ജീവൻ നിലനിർത്തി പോകുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി, മോസ്കിറ്റോസിനെ നമ്മൾ mosquitoes നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രാഗൺ ഫ്ലൈസ് ഉപയോഗിക്കുക. ഡ്രാഗൺ ഫ്ലൈസ് ആർ യൂസ്ഫുൾ ടു ഗെറ്റ് റിഡ് ഓഫ് മോസ്കിറ്റോസ്. The very familiar beetle with red and black markings, the ladybird, is used to get rid of aphids. അഫിഡ്സിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലേഡി ബേർഡ് എന്നുള്ള ആ ബീറ്റിലാണ് ഉപയോഗിക്കുക. ലേഡി ബേർഡ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. ഇതെങ്ങനെ ചുവപ്പും കറുപ്പായിട്ട് ഒരു ജീവി. അത് അഫിഡ്സിനെ നശിപ്പിക്കാനും മോസ്കിറ്റോസ് നശിപ്പിക്കാൻ ഡ്രാഗൺ. 8th question, which of the following crop has been developed by genetic engineering in India? ഇന്ത്യയിൽ ജനറ്റിക് എഞ്ചിനീയറിംഗിന്റെ സഹായത്തോടു കൂടി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ക്രോപ്പ് ഏതാണ്? BT പൊട്ടറ്റോ, BT ടൊമാറ്റോ ആണ് കേട്ടോ ഉദ്ദേശിച്ച. BT ടൊമാറ്റോ, BT കോട്ടൺ, BT ജൂട്ട്. ഓപ്ഷൻ സി, BT കോട്ടൺ. Due to the development of various methods of genetic engineering in the last decade or so, scientists have introduced Bacillus thuringiensis toxin genes into the plants. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ Bacillus thuringiensis എന്ന് പറയുന്ന ബാക്ടീരിയ അതിൽ നിന്നുള്ള ടോക്സിൻ ജീൻസ് എവിടേക്ക് ഇഞ്ചെക്ട് ചെയ്യും? ഈ പറയുന്ന പ്ലാന്റ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ BT കോട്ടൺ ആണ് അതിനുള്ള എക്സാമ്പിൾ. അപ്പോൾ പ്ലാന്റിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളൊക്കെ കഴിക്കുന്ന ആ കാറ്റർപില്ലർ എന്ത് ചെയ്യും? ഈ ടോക്സിൻ അതിൻ്റെ വയറ്റിൽ ചെന്നിട്ട് നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ BT കോട്ടൺ ഒരു എക്സാമ്പിളാണ്. ഇത് നമ്മളുടെ വിച്ച് ഈസ് ബീങ് കൾട്ടിവേറ്റഡ് ഇൻ സം സ്റ്റേറ്റ്സ് ഓഫ് അവർ കൺട്രി. നമ്മുടെ കൺട്രിയിൽ പല ഭാഗത്ത്, അതായത് എവിടെയാണോ ഈ സാധനം വളരുന്നത് ആ ഭാഗത്ത് ഈ BT കോട്ടൺ ഉപയോഗിക്കുക ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിന് വലിയ ലാഭം ഉണ്ടാവില്ല അല്ലെ. അതൊക്കെ നശിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത്രയും നഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന BT കോട്ടൺ. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ ഫ്രീ ലിവിങ് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ? ഫ്രീ ലിവിങ് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ അല്ലാത്തത് ഏതാണെന്നുള്ളത് പ്രത്യേകിച്ച് നോട്ട് ചെയ്യുക. അല്ലാത്തത് ഏതാണ്? അസെറ്റോബാക്ടർ, ക്ലോസ്ട്രീഡിയം, ക്ലെപ്സീല, സാന്തോമോണാസ്.
ഈ അസറ്റോബാക്ടർ, ക്ലോസ്ട്രീഡിയം, ക്ലെപ്സില പറയുന്ന മൂന്നെണ്ണം ഫ്രീ ലിവിങ് ആയിട്ടുള്ള നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ആണ്. സാന്തോമോണാസ് ആണ് അതല്ലാത്തത് കേട്ടോ. അപ്പോൾ സമൂഹത്ത് ഫ്രീ ലിവിങ് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയാസ് ആരൊക്കെയാണ്? അസറ്റോബാക്ടർ, ക്ലോസ്ട്രീഡിയം, ക്ലെപ്സില, ബേജറിങ്കിയ. അപ്പോൾ ഇത് കൂടാതെ റൈസോബിയം, സാന്തോമോണസ്, ഫ്രാങ്കിയ എന്ന് പറയുന്ന സിംബയോട്ടിക് ആയിട്ടുള്ള നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയയും കാണുന്നുണ്ട്. 10th question. What is the nutrient medium for beer? ബീറിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മീഡിയം ഏതാണ്? ബാർലി മാൾട്ട്, ഫെർമെന്റഡ് സിറിയൽസ്, ഫെർമെന്റഡ് മൊളാസസ്, ഫെർമെന്റഡ് ജ്യൂസസ്. അതേതാണ്? ബിയർ അത് ബാർലി എന്നാണ് ഉണ്ടാക്കുന്നത് അല്ലേ? ഈ തെങ്കാശി പട്ടണത്തിൽ നിങ്ങൾക്കത് അറിയുമെന്ന് എനിക്ക് അറിയില്ല. നമ്മളുടെ സലിംകുമാറിലൊരു വെള്ളം കുടിക്കുന്ന സമയത്ത് ദിലീപ് ചോദിക്കില്ല, ഇതെന്നത് നീ എന്താ കഴിക്കണേ ചോദിക്കുമ്പോൾ ബാർലേ വെള്ളം എന്ന് പറയും. ആ ബാർലേ വെള്ളത്തിന് എന്താ ബ്രാൻഡിയുടെ മണം ചോദിക്കുന്ന സമയത്ത് അതല്ലേ പറഞ്ഞേ ബാറിലെ വെള്ളം എന്ന് പറയാം. അപ്പോൾ ബാറിലെ വെള്ളം ബീറാണ്. ആ ബീർ ഉണ്ടാക്കാൻ ബാർലി മാൾട്ട് വേണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് ഓർത്ത് വയ്ക്കുക കേട്ടോ, പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഓപ്ഷൻ എ ബാർലി മാൾട്ട് ആണ്. ദ ന്യൂട്രിയൻ മീഡിയം ഫോർ ബീർ ഈസ് barley malt. Fermented cereals, molasses, juices are the nutrient medium for whiskey, rum and wine respectively. അപ്പോൾ cereals നിന്ന് whiskey കിട്ടും, molasses നിന്ന് rum കിട്ടും, juices നിന്ന് wine കിട്ടും. 11th question. Which of the following is not a process of fermentation? Fermentation എന്ന പ്രോസസ്സിൽ പെടാത്തത് ആരാ? Batch process, continuous process, feed batch process, conceptual process. ഓപ്ഷൻ ഡി ആണ് കേട്ടോ. കോൺസെപ്ച്വൽ പ്രോസസ്സ് ഫെർമെന്റേഷൻ പ്രോസസ്സിൽ പെടുന്നില്ല. ഫെർമെന്റേഷൻ 3 രീതിയിലാണ് നടക്കുക. ഒന്ന് ബാച്ച് പ്രോസസ്സ്, വേറൊന്ന് കണ്ടിന്യൂസ് പ്രോസസ്സ്, മറ്റൊന്ന് ഫീഡ് ബാച്ച് പ്രോസസ്സ്. ഫീഡ് ബാച്ച് പ്രോസസ്സ് എന്ന് പറയുന്നത് ഈസ് ആൻ ഇന്റർമീഡിയറ്റ് പ്രോസസ് ബിറ്റ്വീൻ ബാച്ച് ആൻഡ് കണ്ടിന്യൂസ് പ്രോസസ്സസ്. ഫീഡ് ബാച്ച് പ്രോസസ്സ് എന്ന് പറയുന്നത് ബാച്ച് പ്രോസസ്സിനും കണ്ടിന്യൂസ് പ്രോസസ്സിനും ഇടയിലുള്ളൊരു പ്രോസസ്സാണ്. വാട്ട് ആർ ദ ബൈ പ്രോഡക്ട്സ് ഓഫ് ആൽക്കഹോളിക് ഫെർമെന്റേഷൻ? ആൽക്കഹോളിക് ഫെർമെന്റേഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ബൈ പ്രോഡക്ട്സ് ഏതൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആൻഡ് ഈസ്റ്റ്, കാർബൺ ഡൈ ഓക്സൈഡ് ആൻഡ് വാട്ടർ, കാർബൺ ഡൈ ഓക്സൈഡ് ആൻഡ് എത്തനോൾ, വാട്ടർ ആൻഡ് ഗ്ലൂക്കോസ്. ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ്, എത്തനോൾ ഉണ്ടാ അല്ലേ ആൽക്കഹോളിക് ഫെർമെന്റേഷൻ നടന്നു കഴിഞ്ഞാൽ. ദ ബൈ പ്രോഡക്ട്സ് ഓഫ് ആൽക്കഹോളിക് ഫെർമെന്റേഷൻ എന്ന് പറയുന്നത് കാർബൺ ഡൈ ഓക്സൈഡും എത്തനോളും ആണ്. സെവറൽ അതർ കെമിക്കൽസ് ക്യാൻ ബി ഫോം വിത്ത് ദ ചേഞ്ച് ഓഫ് ന്യൂട്രിറ്റീവ് മീഡിയം, പി എച്ച് ആൻഡ് എയറേഷൻ ലൈക്ക് എൻ പ്രൊപ്പനോൾ, ബ്യൂട്ടനോൾ, ഗ്ലിസറോൾ, അസറ്റ്. അതായത് ഒരുപാട് കെമിക്കൽസ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതായത് ഈ ന്യൂട്രിറ്റീവ് മീഡിയം മാറ്റുക, അല്ലെങ്കിൽ പി എച്ചിൻ്റെ വാല്യൂ മാറ്റുക, അതുപോലെ എയറേഷൻ ലൈക്ക് എൻ പ്രൊപ്പനോൾ, ബ്യൂട്ടനോൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഈഥൈൽ അസറ്റേറ്റ്, കാപ്രോയിക് ആസിഡ്, സക്സീനിക് ആസിഡ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന കെമിക്കൽസ് എന്തായിരിക്കും? വേരി ചെയ്യുന്നതാണ് പറയുന്നത്. 13th question. Which of the following is not used as biofertilizer? ബയോഫെർട്ടിലൈസർ ഘട്ടത്തിൽ ഉപയോഗിക്കാത്തത് ആരാണ്? ബാക്ടീരിയ, ആൽഗെ, സൈനോബാക്ടീരിയ, ഫംഗൈ. ആൽഗയാണ് ഉപയോഗിക്കാത്തത്. Biofertilizers are organisms that enrich the nutrient quality of the soil. ബയോഫെർട്ടിലൈസേഴ്സ് എന്ന് പറയുന്ന ഓർഗാനിസം എന്താണ്? അത് സോയിലിലെ ന്യൂട്രിയൻ ക്വാളിറ്റിനെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ദ മെയിൻ സോഴ്സസ് ഓഫ് ബയോഫെർട്ടിലൈസേഴ്സ്, ഈ പറയുന്ന ബയോഫെർട്ടിലൈസേഴ്സിന് പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്ന ആരൊക്കെയാണ്? ബാക്ടീരിയ, ഫംഗൈ, സൈനോബാക്ടീരിയ ആണ്. 14th question. Presence of which of the following elements is required for nitrogen fixation? നൈട്രജൻ ഫിക്സേഷൻ താഴെ തന്നിരിക്കുന്ന ഏത് എലമെന്റ് ആണ് വേണ്ടത്? ഫോസ്ഫറസ് ആണോ, കാർബൺ ആണോ, സിൽവർ ആണോ, ഓക്സിജൻ ആണോ? ആരാ? ഫോസ്ഫറസ് ആണ് വേണ്ട അല്ലേ? Presence of phosphorus is essential for nitrogen fixation. Plants having symbiotic bacteria have higher protein content. ഈ പറയുന്ന സിംബയോട്ടിക് ബാക്ടീരിയയിലെ പ്ലാന്റുകളിലൊക്കെ നല്ലോണം പ്രോട്ടീൻസ് ഉണ്ട്. അപ്പോൾ അവിടെ നോ എക്സ്റ്റേണൽ നൈട്രജൻ ഫെർട്ടിലൈസേഴ്സ് ഇസ് റിക്വയർഡ്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ അവിടെ എക്സ്റ്റേണൽ ആയിട്ട് നമ്മൾക്കൊരു നൈട്രജൻ ഫെർട്ടിലൈസറിൻ്റെയും ആവശ്യം വരാറില്ല. Last question. Which of the following statements is not related to mycorrhiza? മൈക്കോറൈസയായിട്ട് ബന്ധപ്പെടാത്ത സ്റ്റേറ്റ്മെന്റ് ഏതാണ്? Many members of genus Glomus forms mycorrhiza. Fungal symbiont absorbs nitrogen. Plants show resistance to root-borne pathogens. There is an overall increase in plant growth and development. Option B ആണ് കേട്ടോ അതേ ബന്ധമില്ലാത്തത്. Fungi are known to form symbiotic association with plants known as mycorrhiza. ഫംഗയും മൈക്കോറൈസയും ചേർന്നിട്ട് symbiotic associations ഉണ്ടാവണം എന്നുള്ളത് നമ്മൾക്കറിയാം. Many members of genus Glomus form mycorrhiza. ഈ പറയുന്ന genus Glomusലാണ് അതിലുള്ള ഓരോടെ മെമ്പേഴ്സ് എന്താവും? മൈക്കോറൈസ ആയിട്ട് മാറാറുണ്ട്. The fungal symbiont absorbs എന്ത് ചെയ്യും?
ഫംഗൽ സിംബയോണ്ട് സോയിലിൽ നിന്നും ഫോസ്ഫറസിനെ അബ്സോർബ് ചെയ്തിട്ട് അത് എന്ത് ചെയ്യും, പ്ലാന്റിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ പ്ലാന്റ്സ് ഹാവിങ് സച്ച് അസോസിയേഷൻസ് ഷോ റെസിസ്റ്റൻസ് ടു റൂട്ട് ബോൺ പാത്തജൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള അസോസിയേഷനിലെ പ്ലാന്റുകൾ എന്ത് ചെയ്യും, റൂട്ട് ബോൺ പാത്തജൻസ് ഉണ്ടെങ്കിൽ അതിനൊരു റെസിസ്റ്റൻസ് കൊടുക്കും. ആൻഡ് an overall increase in plant growth and development. അങ്ങനെ ഒരു പാത്തജൻസ് അറ്റാക്ക് ചെയ്യാണ്ടിരുന്നാൽ തന്നെ പ്ലാന്റ് നല്ല രീതിയിൽ വളരുകയും ചെയ്യില്ലേ. അപ്പോൾ അങ്ങനെ പ്ലാന്റിന്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് അത് ഇൻക്രീസ് ചെയ്യിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ നോക്കാനായിട്ടുള്ളത്. താങ്ക് യു.